ഹരിതപൂർണവും ദൃശ്യമനോഹരവുമായ കണ്ണൂർ ജില്ലയിലെ പൈതൽ മല. പച്ചപ്പിൻ്റെ സുന്ദര ദൃശ്യമൊരുക്കുന്ന കുന്നിൻ മുകളിൽ കയറി നിന്നാൽ മണ്ണിൽ പണികളെടുത്ത് ജീവിതം നയിക്കുന്ന സാധാരണ കർഷകരുടെ ഗ്രാമങ്ങൾ കാണാം. മനോഹരമായ ചെറുഗ്രാമങ്ങൾ, മണ്ണിൽ വിയർപ്പൊഴുക്കി പൊന്നുവിളയിക്കുന്ന കർഷകർ. പൈതൽ മലയുടെ താഴ്വാരത്ത് പരമ്പരാഗത കൃഷിരീതികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിഷരഹിത ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കുടിയേറ്റ കർഷകരുടെ ഹരിതഭൂമി ആലക്കോട്. തോട്ടവിളകളായ റബ്ബർ മരങ്ങളോടൊപ്പം തെങ്ങും കമുകും ജാതിയും കൊക്കോയുമെല്ലാം വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാർഷിക ഗ്രാമമാണ് ആലക്കോട്. വിഷരഹിതമായ ശുദ്ധവായു സമൃദ്ധമായി ലഭിക്കുകയും മണ്ണിൽ പണിയെടുക്കുകയും ചെയ്യുന്ന ജീവിതചര്യ പിന്തുടരുന്നത് കൊണ്ടാകാം കൊറോണ എന്ന മഹാമാരി കൂടുതൽ നാശം വിതയ്ക്കാതിരുന്നത്. കൊറോണയെ തുടർന്ന് കാർഷിക മേഖലയിൽ വളരെ വലിയ തളർച്ചകളാണ് ഉണ്ടായത്. വിളകൾക്ക് വിലയിടിവും വാങ്ങാൻ ആളുകളും ഇല്ലാതായതോടെ തുടർ കൃഷികൾ നിർത്തിയവരും കുറവല്ല. മലബാർ കുടിയേറ്റ കർഷകരുടെ പാരമ്പര്യം പിന്തുടർന്ന് ജീവിത ചെലവിനായി ഇന്നും കൃഷി തുടരുന്ന ഗ്രാമീണ ജനങ്ങൾ ചെറുപ്പം മുതലേ സ്നേഹിച്ച് പരിപാലിച്ചു പോകുന്ന കൃഷികളെ നശിപ്പിക്കാതെ ഇന്നും പരിപാലിക്കുകയാണ് ആലക്കോട് അള്ളുംപുറം ഷാജി. ചാച്ചൻ ഞങ്ങൾ ഗ്രാമപുരം പാലായിൽ നിന്ന് വന്നതാണ്. ചാച്ചനും ചാച്ചൻ്റെ ചേട്ടനും കൂടി വന്നതാണ്. ഇവിടെ വരുമ്പോൾ ആദ്യം ഈ ഇല്ലിക്കൂട്ടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൃഷിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് ചാച്ചനും 2 ജ്യേഷ്ഠന്മാരും ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ വന്നുണ്ടായതാണ്. ഞങ്ങൾ 7 പേരാണുള്ളത്. ഏറ്റവും ഇളയ ആളാണ് ഞാൻ. ബാക്കി അന്ന് ഇവിടെ വന്ന് മറ്റേ വെട്ടിത്തെളിച്ച് പുനം കൃഷി, നെല്ല് കൃഷിയും കപ്പയും ഇഞ്ചിയൊക്കെ ഇടാൻ ആദ്യത്തെ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ റബ്ബർ നട്ടു, പിന്നെ തെങ്ങും കവുങ്ങൊക്കെ നട്ടു. ആദ്യകാല ജീവിത രീതി അനുസരിച്ച് കർഷകരുടെ മക്കൾ ജോലി തേടിപ്പോകുന്ന രീതി വളരെ കുറവായിരുന്നു. മനസ്സിനും കുടുംബത്തിനും സന്തോഷവും രക്ഷയും ഏകുന്ന ഒരു മേഖലയായിരുന്നു കൃഷിയിടങ്ങൾ. വ്യാവസായിക കാർഷിക വളർച്ച നേടിയ കാലഘട്ടത്തിലും മാതാപിതാക്കളുടെ കൃഷി പാരമ്പര്യം പിന്തുടർന്ന് ഏതാനും വർഷം മുമ്പ് മാതാവ് മരിക്കുന്നതുവരെ കൃഷിയിൽ ഒരു തുണയും ധൈര്യവും ആയിരുന്നു അമ്മ. രാസവളങ്ങൾ അമിതമായാൽ മണ്ണും വിളകളും നശിക്കുമെന്ന കാഴ്ചപ്പാടിൽ അവ ഒഴിവാക്കിയിരുന്നു. സ്വന്തമായി തയ്യാറാക്കുന്ന ജൈവവളങ്ങളാണ് കൃഷിക്ക് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ജൈവവളത്തിനായി 2 പശുക്കളെ വളർത്തിയിരുന്നു. വിവിധ കൃഷികളിൽ നിന്ന് കാര്യമായ വരുമാനം ഇല്ലാതായതോടെ പച്ചക്കറികളുടെയും മറ്റും കൃഷി ഉപേക്ഷിച്ചു. ഇന്ന് പശുക്കൾക്ക് പ്രധാന സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. 6 പശുക്കളാണ് ഇപ്പോഴുള്ളത്. അവയുടെ പാല് സൊസൈറ്റിയിൽ നൽകുന്നു. മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് കൃഷി അത്യാവശ്യമാണെന്ന കാഴ്ചപ്പാടിലാണ് ഷാജു ഇന്നും കൃഷികൾ പൂർണ്ണമായി നശിപ്പിക്കാതെ പിന്തുടരുന്നത്. അച്ഛനും ചേട്ടനൊക്കെ ചെയ്തതിൻ്റെ ബാക്കി തുടരുന്നേ ഉള്ളൂ. അപ്പോൾ അന്ന് പശുവളത്തിലേക്ക് വന്നു. പിന്നെ ചെറിയ ജൈവവളങ്ങൾ കൂടുതലും പറമ്പിൽ ഇടാൻ തുടങ്ങി. രാസവളങ്ങൾ ഒഴിവാക്കി. അല്ല, കൃഷിയിൽ നിന്നുള്ളൊരു സംതൃപ്തി നമുക്ക് മറ്റൊരിടത്ത് നിന്ന് കിട്ടുന്നില്ല. നമുക്ക് വൈവിധ്യവൽക്കരണം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. പല പശുവളത്തിൽ അങ്ങനെ കൃഷി മാത്രം നോക്കാതെ അതിൻ്റെ അകത്തുനിന്ന് മറ്റുള്ള ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും ആയിട്ട് അഡീഷണൽ ഒരു വരുമാനം കൂടി കണ്ടെത്തുന്ന രീതിയിലേക്കുള്ളൊരു കൃഷി രീതിയിലെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഞാൻ പശുവളത്തിൽ ഒക്കെ ചിന്തിക്കാനുള്ള കാര്യം.